Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Welcome. Welcome. Okay, Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Om Ajnanatimirandasya Jnananjanashalakhaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadamahyam Tadati Swapadandikam Vandeham Shri Guru Shri Yudapadakamalam Shri Gurum Vaishnavamsha Shri Rupam Sagrajadam Sadhana Raghunathanidam Tvam Sajivam Sadvaitam Savadutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sadhana Lalita Shri Vishakanitamsha He Krishna Karuna Sindhu Dinabandho Jagatpade Vesha Gopka Kanda Radha Kanda Namostude Tapta Kanchana Gaurangi Shri Radhe Vrindavaneshwari Vrishabhanu Sute Devi Pranamami Hari Priye Vancha Kalpatarubhyascha Kripa Sindhubhyeva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Namam Vishnu Padaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swamin Nidhi Namine Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna എല്ലാവർക്കും ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് മന്ത്രം മൂന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുന്നു. അപ്പോ നമ്മളിപ്പോ ഇതുവരെ ധ്യാന മന്ത്രം കണ്ടു, പിന്നെ മന്ത്രം 1, 2. അപ്പൊ ധ്യാനം എന്തായിരുന്നു? ധ്യാന മന്ത്രം ആരെങ്കിലും ചൊല്ലാമോ? നമ്മള് ആദ്യത്തെ ധ്യാന മന്ത്രം ഈശോപനിഷത്തില് അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലി. വിജയ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. വിജയനാണ് മാതാജി. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ മാതാജി? ശരി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ആ ശ്ലോകത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രപഞ്ചവും എല്ലാം പരിപൂർണമാണ്. ഭഗവാനിൽ നിന്ന് വരുന്ന ഈ എല്ലാ ജീവജാലങ്ങളും എല്ലാം പരിപൂർണമാണ്. കൂടാതെ പരിപൂർണത്തിൽ നിന്നും ഉണ്ടാകുന്നത് പൂർണ്ണമാകുമ്പോൾ അദ്ദേഹം ഒരിക്കലും പൂർണ്ണനല്ലാതാകുന്നില്ല. അദ്ദേഹം പൂർണ്ണനായി തന്നെ നിലനിൽക്കുന്നു എന്ന് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ കണ്ടു. രണ്ടാമത്തെ ശ്ലോകം അനിത മാതാജി ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത് ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജിത മാ കൃതാകസിം സിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ നമ്മൾ ഈ 2 ശ്ലോകങ്ങൾ, ആദ്യത്തെ ധ്യാന ശ്ലോകവും പിന്നെ ഈശാവാസ്യം ആദ്യത്തെ മന്ത്രവും, ഈ 2 മന്ത്രങ്ങളും നമ്മള് ഭക്തിശാസ്ത്രി വരുമ്പോഴത്തേക്കും നമ്മൾ കാണാതെ പഠിക്കേണ്ട മന്ത്രമാണ്. അതിന്റെ മന്ത്രവും വിവർത്തനവും നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ വിവർത്തനം എന്തായിരുന്നു? ഈശാവാസ്യം ഇതം സർവം, ഈ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളുടെയും നിയന്ത്രാവ്, എല്ലാത്തിന്റെ ഉടമസ്ഥൻ അത് ഭഗവാനാണ്.
നമ്മൾ നമ്മുടെ കോട്ട അനുസരിച്ച് സ്വീകരിക്കുക, മറ്റുള്ള നമുക്ക് അവകാശപ്പെടാത്തത് നമ്മൾ സ്വീകരിക്കാതിരിക്കുക. ഇതാണ് ആദ്യത്തെ മന്ത്രം. രണ്ടാമത്തെ മന്ത്രം നമ്മൾ ഇന്നലെ കണ്ടു. രണ്ടാമത്തെ മന്ത്രത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? രണ്ടാമത്തെ മന്ത്രത്തിൽ ഈ ഈശാവാസ്യം നമ്മൾ സ്വീകരിക്കുമ്പോൾ, ഈശാവാസ്യം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ 100 വർഷങ്ങളോളം ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നവൻ കർമ്മബന്ധനത്തിൽ പെടുന്നില്ല. അവൻ ഉയർന്ന ഗ്രഹങ്ങളിലേക്കോ അല്ലെങ്കിൽ ഭഗവത് ധാമത്തിലേക്കും അവന് എത്തിപ്പെടാൻ സാധിക്കും, ഈശാവാസ്യം അനുസരിച്ച് ഭക്തിയുദ്ധ സേവനം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ. അതാണ് നമ്മൾ രണ്ടാമത്തെ മന്ത്രം മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇനി ഈശോപനിഷത്തിലെ മൂന്നാമത്തെ മന്ത്രം എന്താണ് പറയുന്നത് നോക്കാം. മൂന്നാമത്തെ മന്ത്രം എന്ന് പറഞ്ഞാൽ, ഈ ഈശാവാസ്യം അനുസരിച്ച് നമ്മൾ ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു? ഈശാവാസ്യം അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ നമ്മളുടെ നമ്മൾ എവിടെ ചെന്ന് എത്തുകയാണ്, അങ്ങനെയുള്ളവന്റെ ഗതി എന്താണ് എന്നാണ് ഈശോപനിഷത്തിലെ മൂന്നാമത്തെ മന്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജി, ശ്രീല പ്രഭുപാദ് കി ജി. അപ്പോ നമ്മള് 1, 2 മന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ മന്ത്രം എന്താണ്? ഈ ഭഗവാന്റെ രൂപം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നവരുടെ വിധി വിശദീകരിക്കുന്നു. അതിനാൽ ഒരു വികാര രീതിയിൽ അപ്പം എന്താണ് അവന്റെ വിധി? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ ജീവിക്കുന്നവന്റെ വിധി എന്താണ് എന്ന് മൂന്നാമത്തെ മന്ത്രത്തിൽ കാണാം. അസുര്യനാമദേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജന. അസുര്യ നാമതേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജന. അപ്പോൾ എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്? ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കും. അപ്പോൾ എന്താണ് അവൻ എവിടെ ചെന്ന് എത്തുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. എവിടെയാണ് ചെന്നെത്തുന്നത്? അന്ധകാരവും അവിശ്വാസികളുമുള്ള ലോകത്ത്, ആ ഗ്രഹത്തിലായിരിക്കും അവൻ പ്രവേശിക്കുക. ആത്മാവിനെ കൊല്ലുന്നവൻ ആത്മഹ. അപ്പൊ ആത്മഹ എന്ന് പറയുന്നത് ആത്മാവിനെ കൊല്ലുന്നവനാണ്. ആത്മാവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിൽ ജീവിക്കുന്നവരെല്ലാരും ആത്മാവിനെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ് ആത്മഹ എന്ന് പറയുന്നു. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ ഒരു ശരീരം നമുക്ക് ഈ ലഭിച്ചത് നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ജീവിക്കാനല്ല. നമുക്ക് ഓരോ കടമകളും ഉത്തരവാദിത്വവും ഉണ്ട് ഈ ജീവിതം കൊണ്ട്. അപ്പൊ ഈ ഉത്തരവാദിത്വം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ മുകളിലോട്ട് പോകും. അതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മളുടെ പ്രവൃത്തി അനുസരിച്ചാണ് ഈ ശരീരം ലഭിച്ചതിന് ശേഷം നമ്മളുടെ പ്രവൃത്തി അനുസരിച്ച് നമ്മൾ മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടോ പോകും. അപ്പൊ നമുക്ക് അതിന്റെ ഫ്രീഡം ഉണ്ട്. നമുക്ക് ഈ സൗകര്യങ്ങളൊക്കെ തന്ന് ഈ ഒരു ജന്മം കിട്ടി. ഇനി ഈ ജന്മത്തിൽ മുകളിൽ പോകണോ താഴെ പോകണോ എന്ന് നമ്മളുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. അപ്പോ മനുഷ്യര് തന്നെ 2 തരം ആൾക്കാരാണ് ഉള്ളത്. ആകെ 2 തരം മനുഷ്യര് മാത്രമേ ഉള്ളൂ. അതാരൊക്കെയാണ്? അതാണ് സുരന്മാരും അസുരന്മാരും. സുരന്മാർ അസുരന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ദേവന്മാരും അസുരന്മാരും എന്നുള്ള രീതിയിലാണ്. എന്നാൽ മനുഷ്യര് തന്നെ 2 ടൈപ്പ്, 2 കാറ്റഗറിയാണ്. ഒന്ന് സുരന്മാര്, ഒന്ന് അസുരന്മാര്. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെയാണ് സുരന്മാര്, ആരാണ് അസുരൻ. അസുരൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്ന രൂപം, ഇപ്പോ ആദ്യത്തെ അസുരൻ ആരാണ്? നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ ആദ്യത്തെ ഒരു അസുരൻ ആരായിരുന്നു? ഹിരണ്യാക്ഷനാണോ മാതാജി? ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, ഇവർ 2 പേരുമാണ് ആദ്യത്തെ അസുരന്മാര്. അപ്പൊ അസുരൻ എന്ന് പറയുമ്പോ നമ്മള് എന്താണ്, നമ്മളുടെ മനസ്സിൽ വലിയ രൂപവും പേടിപ്പെടുത്തുന്ന ശരീരമൊക്കെ ഉള്ള വ്യക്തികളായിട്ടാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അസുരൻ എന്ന് പറഞ്ഞ ഒരാളുടെ മനോഭാവമാണ്. ഇപ്പൊ ദുര്യോധനൻ ഒരു അസുരനാണ്.
പക്ഷേ രൂപം കൊണ്ട് മനുഷ്യനെ പോലല്ലേ. ശരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ജെന്റിൽ മാൻ എന്ന് പറയുന്ന ദുര്യോധനനെ പോലെയുള്ള വ്യക്തികളെയാണ് ആഗ്രഹിക്കുന്നത്. നല്ല സമ്പത്തുണ്ട്, നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്, ദ്രോണാചാര്യന്റെ ശിഷ്യനാണ്, രാജകുടുംബത്തിൽ ജനിച്ചവനാണ്, കാണാൻ വളരെ സുന്ദരനാണ്, പിന്നെയോ നിൽക്കാൻ അറിയുന്നവനാണ്. ഇന്നത്തെ കാലത്തിൽ അങ്ങനെയാണല്ലോ പറയുന്നത്. അവന് നിൽക്കാൻ അറിയാം, മറ്റുള്ളവരെ പറ്റിച്ചാണെങ്കിലും അവൻ സമ്പാദിക്കുന്നുണ്ടല്ലോ, സമ്പാദിച്ച് നിൽക്കുകയാണല്ലോ. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ കാലഘട്ടം, ഈ സമൂഹം അങ്ങനെ ചിന്തിക്കുന്നതാണ്. സ്മാർട്ടാണ്. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെ കൂടുതൽ അവന് വേണ്ടി അവൻ സമ്പാദിക്കും, അവനാണ് സ്മാർട്ട്. മറ്റുള്ളവരെ പോലും ചിന്തിക്കാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയും അവൻ സമ്പാദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനാണ് സ്മാർട്ട്. അങ്ങനെയുള്ള ഒരു ഐഡിയൽ ആയിട്ട് ആളുകൾ കരുതുന്ന ഒരു വ്യക്തി ദുര്യോധനെ പോലെയുള്ള വ്യക്തിയാണ്. പക്ഷെ ദുര്യോധനൻ ആരാണ്? അസുരനാണ്. അസുരൻ നമ്മൾ 16ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിച്ചു. അസുരൻ എന്ന് പറഞ്ഞാൽ അഹങ്കാരികളായിരിക്കും, ദേഷ്യമുള്ളവനും, അന്ധകാരത്തിലായിരിക്കും അവന്റെ ബുദ്ധി, ഭയങ്കര ഹാർഷായിട്ട് പെരുമാറുന്ന വ്യക്തികളാണ് അസുരന്മാർ. അപ്പോ ഒരുവന്റെ സ്വഭാവം വെച്ചിട്ടാണ് നമ്മൾ സുരൻ അസുരൻ എന്ന് പറയുന്നത്. അപ്പൊ അസുരൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ശരീരബോധത്തിൽ, ശരീരത്തിന് വേണ്ടി ശരീരം ആസ്വദിക്കുന്നവൻ എന്നാണ്. അസു രമന്തേ, രാ എന്ന് പറഞ്ഞാൽ രമന്തേ, അസു എന്ന് പറഞ്ഞാൽ പ്രാണവായു, അതായത് ശരീരത്തിനുള്ള ആസ്വാദനത്തിന് വേണ്ടിയിരിക്കുന്നവനാണ് അസുരൻ. എന്നാൽ രാക്ഷസൻ എന്ന് പറയുമ്പോൾ രാക്ഷസന്മാര് ഒരുപാട് രാക്ഷസരുണ്ട്. ഇപ്പോ ശരിക്കും എല്ലാ രാക്ഷസന്മാരും അസുരന്മാരാവണമെന്നില്ല. രാക്ഷസന്മാർ ഭക്തന്മാരായ രാക്ഷസൻ ആരൊക്കെയാണെന്ന് അറിയാമോ? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ട്. മഹാബലി, വൃത്രാസുരൻ. മഹാബലിയുടെയും പ്രഹ്ലാദനൊക്കെ രൂപം വെച്ച് അങ്ങനെ അസുരന്റെ രൂപമല്ല, രാക്ഷസന്റെ രൂപമല്ല. രാക്ഷസന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഭയങ്കര വികൃതമായിട്ട് വലിയ ദംഷ്ട്രയൊക്കെ ഉള്ള നമുക്ക് പേടിപ്പെടുത്തുന്ന ആജാനബാഹു രൂപമാണ്. അപ്പോ വൃത്രാസുരൻ ഒരു രാക്ഷസനായിട്ടാണ് ശാപം കിട്ടി. ചിത്രകേതു രാജാവാണല്ലേ വൃത്രാസുരൻ, പക്ഷെ എത്ര വലിയ ഭക്തനാണ്. കൂടാതെ നമ്മളെ പാണ്ഡവന്മാരില് നമ്മളെ ഭീമൻ വിവാഹം കഴിച്ചത് ഹിഡിംബിയെ വിവാഹം കഴിച്ച ഒരു രാക്ഷസപുത്രനുണ്ട്. ആരാന്ന് പറയാമോ? ഭീമന്റെ ഹിഡിംബിയിലുണ്ടായ പുത്രൻ ഘടോത്കജൻ ഒരു രാക്ഷസനാണ്. പക്ഷെ അസുരൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, പാണ്ഡവരുടെ കൂടെയാണ് യുദ്ധത്തിൽ ചെയ്തത് അല്ലെ. തന്റെ പിതാവ് ഭക്തനാണ്. അപ്പോ രാക്ഷസൻ അസുരനും തമ്മിലുള്ള വ്യത്യാസമാണ്. അസുരൻ എന്ന് പറഞ്ഞാൽ മനോഭാവമാണ്, നമ്മളെ ലുക്സ് വെച്ചിട്ടല്ല, അവന്റെ മനോഭാവം എന്താണ് എന്നുള്ളത് വെച്ചിട്ടാണ് അസുരൻ എന്ന് പറയുന്നത്. ഇനി സുരൻ എന്താണ്? സുരൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഈ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് ചുറ്റുമുള്ള എത്ര അസുരന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്, നമ്മൾ പോലും അസുരനാണോ എന്ന് നമുക്ക് ചിലപ്പോൾ സംശയം തോന്നും. സുരൻ എന്ന് പറഞ്ഞാൽ തന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധവാന്മാരാണ്. ഈ ഉത്തരവാദിത്തം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് മനസ്സിലായോ? നമ്മളുടെ ആദ്യത്തെ മന്ത്രത്തിൽ പറഞ്ഞ ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാ ജഗത് തേന തെക്തേന ഭുഞ്ചീത മാഗ്രത തസ്യ സ്വിധനം. ആ ഈശാവാസ്യ പ്രിൻസിപ്പൽ, ഈശാവാസ്യ മനസ്സിലാക്കി ജീവിക്കുന്നവൻ, അതാണ് അവന്റെ ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്വം. അതാണ്, അതായത് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ ആണ്, ഒന്നും എന്റേതല്ല. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്കുള്ളത്, നമുക്ക് അവകാശപ്പെട്ടത് ഉപയോഗിച്ച് നമ്മൾ ജീവിക്കുക. ഈ ഉത്തരവാദിത്തത്തെ കുറിച്ച് ബോധവാന്മാരായവരാണ് സുരന്മാർ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ദേവന്മാർ വലിയ ആഭരണങ്ങളൊക്കെ ഇട്ട് സൗന്ദര്യത്തോടു കൂടി ഈ സ്വർഗലോകത്ത് താമസിക്കുന്ന ദേവന്മാരെ അല്ല ഉദ്ദേശിക്കുന്നത്. മനുഷ്യജീവികളുടെ 2 തരമാണ് സുരന്മാർ. സുരന്മാർ എന്ന് പറഞ്ഞാൽ ഈ ഉത്തരവാദിത്തം, ഈശാവാസ്യം എന്ന ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധവാന്മാരായവരാണ്. അവർ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. താൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള ബോധത്തിൽ പ്രവർത്തിക്കുന്നവരാണ് സുരന്മാർ. ഇനി അസുരന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഉത്തരവാദിത്തത്തെ അവഗണിക്കുന്നവർ, ഇതെല്ലാം അറിഞ്ഞിട്ടും ഇതിൽ ഒരു താല്പര്യവും ഇല്ലാതെ പോകുന്നത്.
കൂടാതെ രണ്ടാമതൊരു കാര്യം കൂടെ ഉണ്ട്. അവയെക്കുറിച്ച് വിവരമില്ലാത്തവർ. നമ്മൾ വിചാരിക്കും, ഓ എനിക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത്. പക്ഷെ ആ അറിഞ്ഞുകൂടാന്നും പറഞ്ഞിരിക്കുന്നവർ പോലും അസുരന്മാരാണ്. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരിടത്ത് പോകാൻ പാടില്ലാത്ത ഒരു വൺ വേ ട്രാക്കിലൂടെ നമ്മൾ പോകുന്നു. അന്നേരം നമ്മൾ അല്ലെങ്കിൽ ഈ സ്ഥലത്തൂടെ പൊയ്ക്കൂടാ, ആ സ്ഥലത്തൂടെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു. അപ്പം നമ്മളെ പിടിക്കുന്നു, പെറ്റിയടിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നു, അയ്യോ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണ്. അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് നമുക്ക് ഫൈൻ അടയ്ക്കാതിരിക്കാൻ പറ്റുമോ? ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് അവൻ യോഗ്യനായത് കൊണ്ടാണ്. അപ്പൊ ആ യോഗ്യനായവൻ ഈ ലൈസൻസ് കിട്ടിയാൽ അവന്റെ ഉത്തരവാദിത്വമാണ് ഇതെല്ലാം അറിയുക എന്നുള്ളത്. അപ്പൊ അറിഞ്ഞൂടാ എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പൊ മനുഷ്യ ജന്മം തന്നെ കിട്ടിയത്, മനുഷ്യ ശരീരം കിട്ടിയത് യോഗ്യതയുള്ളത് കൊണ്ടാണ് മനുഷ്യ ശരീരം കിട്ടിയത്. അപ്പൊ ഈ മനുഷ്യ ശരീരം യോഗ്യത ഉള്ളത് കൊണ്ട് ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിൽ പോകുമ്പോൾ അവനും അസുരൻ ഗണത്തിൽ ആണ്, അസുരന്മാര് തന്നെയാണ്. അപ്പോ ഈശാവാസ്യം മനസ്സിലാക്കാതെ എല്ലാം തന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നവർ, അത് രണ്ടു തരമുണ്ട്. ഒരു തരം അസുരന്മാരെന്ന് പറഞ്ഞാൽ അറിയാം എന്നിട്ടും അതിൽ ഒരു താല്പര്യം ഇല്ലാതെ അതിനെ അവഗണിക്കുന്നവർ. രണ്ടാമത്തതോ ഒന്നും അറിയില്ല എന്ന് പറയുന്നവർ. ഈ രണ്ടുപേരും അസുരന്മാർ ആണ്. അപ്പൊ ഈ നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്, ഈ മനുഷ്യ ശരീരം നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങളിൽ മനുഷ്യ ശരീരം കിട്ടുക എന്നുള്ളത് പറയുന്നത് വളരെ പ്രയാസമാണ്. ഈ മനുഷ്യ ശരീരം പറഞ്ഞാൽ ശരിക്കും ഒരു ഈ സാഗരം, ഈ ഭൗതിക ലോകം ഒരു ഭവസാഗരമാണല്ലേ. ഈ ഭവസാഗരത്തിൽ കടന്നു പോകാൻ, ഈ സാഗരം കടന്നു പോകാൻ കിട്ടിയ ഒരു ബോട്ട് പോലെയാണ് ഉപമിക്കുന്നത്. ഇവിടെ ഒരു ഉപമ പറയുന്നുണ്ട്, ഈ ഭാവാർത്ഥത്തിൽ പറയുന്നതാണ്. മനുഷ്യ ശരീരം സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ബോട്ട് പോലെയാണ്. അപ്പൊ ഈ മറ്റുള്ള ശരീരം, നമുക്കൊരു മൃഗത്തിന്റെയോ പക്ഷിയുടെയോ ശരീരം കിട്ടിയാൽ ഈ സാഗരം കടക്കാൻ പറ്റില്ല നമുക്ക്. ആകെ ഒരു നൗക പോലെയുള്ള ഒരു ശരീരം ആണ് മനുഷ്യ ശരീരം. ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു ഭവസാഗരമാണ്, സമുദ്രമാണ്. അപ്പൊ ഈ ബോട്ട് പോവുക എന്ന് പറഞ്ഞാൽ, നമുക്ക് ബോട്ട് കിട്ടി, സമുദ്രത്തിൽ കൂടെ പോകാനായിട്ട് ബോട്ട് കിട്ടി. ഇനി എന്താണ്, ആ ബോട്ട് തുഴഞ്ഞെത്തണമല്ലോ. തുഴഞ്ഞെത്താൻ ആ ബോട്ടിൽ ഒരു ക്യാപ്റ്റൻ വേണം. ആ ക്യാപ്റ്റൻ വിദഗ്ധനായ തോണിക്കാരൻ. അതാരാണ്? നമ്മളുടെ ആചാര്യന്മാർ. നമ്മൾക്ക് ഈ ഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ മനുഷ്യനായിട്ട് പിറന്നപ്പോ ഈ നമ്മളുടെ ലൈഫ് മാനുവൽ ആയിട്ടുള്ള ഓരോ ഗ്രന്ഥങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നോക്കിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ ശരീരം എന്ന ബോട്ട് ആ സമുദ്രം കടന്നു പോകണമെങ്കിൽ അതിലൊരു തോണിക്കാരനായിട്ട് ഏത് ഡയറക്ഷനിലോട്ടാണ് നമ്മൾ പോകേണ്ടത്, ആ സമുദ്രം കടക്കാൻ കൃത്യമായിട്ട് നമുക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് ഉള്ള ആ ക്യാപ്റ്റൻ ആണ് നമ്മളുടെ ആചാര്യന്മാർ. പിന്നെ നമുക്ക് തന്ന വേദഗ്രന്ഥങ്ങൾ, അല്ലെ നമ്മളുടെ ശിക്ഷാ ഗുരുക്കന്മാർ, ഇവരെല്ലാരും നമ്മളുടെ തോണിക്കാരൻ, അതായത് ക്യാപ്റ്റൻ ആണ്, ബോട്ടിന്റെ ക്യാപ്റ്റൻ, വിദഗ്ധരായ തോണിക്കാരൻ. കൂടാതെ നമ്മളുടെ ഈ മനുഷ്യ ശരീരത്തിന് സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. അതാണ് അനുകൂലമായ കാറ്റ്. സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ്, മൂക്ക്, വായ ഇതെല്ലാം തന്നു. ഇതൊക്കെ എന്ത് ചെയ്യാം? നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യാം? ഭഗവാനെ സൗന്ദര്യം കാണാനായിട്ട് ഈ കണ്ണ് ഉപയോഗിക്കാം, ഭഗവാനെ കുറിച്ച് കേൾക്കാം. ഈ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള ഇന്റലിജൻസ്, ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ഈ ശരീരം തന്നെ ഭഗവത് സേവനത്തിന് ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും മനുഷ്യ ശരീരത്തിൽ തന്നിട്ടുണ്ട്. ആ മനുഷ്യ ശരീരമാണ് അനുകൂലമായ കാറ്റ്. അപ്പൊ ഇവിടെ ഉപമിക്കുന്നത് 4 കാര്യങ്ങളാണ്. ശരീരം എന്ന് പറയുന്നത് ഒരു നൗകയാണ്. ഇവിടെ നമുക്ക് കാണാം, ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ്, മനുഷ്യ ശരീരം ഒരു നൗകയാണ്. പിന്നെയോ വേദഗ്രന്ഥങ്ങൾ, വിശുദ്ധരായ അധ്യാപകർ, നമ്മളുടെ ശിക്ഷാ ഗുരുക്കന്മാർ, നമ്മളുടെ ഗുരു, ആധ്യാത്മിക ഗുരു ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം തോണിക്കാർ, അതായത് ക്യാപ്റ്റൻ ആണ്. നമ്മളുടെ ഗോസ്വാമിമാർ, ഷഡ്ഗോസ്വാമിമാർ നമുക്ക് ഈ തന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലെല്ലാം നമുക്ക് വിശദമാക്കി തന്നിട്ടുണ്ട്. ഇപ്പൊ ശ്രീല പ്രഭുപാദർ അതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ തോണിക്കാർ, നമ്മളുടെ ക്യാപ്റ്റന്മാരായിട്ടുള്ള ഈ ഗോസ്വാമിമാരും എല്ലാ ആചാര്യന്മാരും നമുക്ക് കറക്റ്റ് ദിശയിലോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുകയാണ് ഗ്രന്ഥങ്ങളിൽ കൂടെ.
പിന്നെ നമ്മളുടെ ഈ ശരീരത്തിന്റെ സൗകര്യങ്ങളെല്ലാം അനുകൂലമായ കാറ്റ്. ഇപ്പൊ കാറ്റ് സൗകര്യമുണ്ട്, ക്യാപ്റ്റന് കറക്റ്റ് ആയിട്ട് ദിശയിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്, നമുക്ക് ഈ ശരീരം എന്ന ബോട്ടുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ കിട്ടിയിട്ടും എന്താണ് മനുഷ്യൻ ചെയ്യുന്നത്? ഇത്രയും ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതൊന്നും ഉപയോഗിക്കാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ സാഗരത്തിൽ മുങ്ങിപ്പോവുകയാണ്. ബോട്ട് നമ്മൾ തന്നെ മുക്കുകയാണ്. നമ്മൾ ഈ പറയുന്ന വിദഗ്ധരായിട്ടുള്ള തോണിക്കാരെ നമ്മൾ അവഗണിക്കുന്നു. ഈ ശരീരത്തിലുള്ള സൗകര്യങ്ങളെയൊക്കെ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ കാറ്റിനെ, അതായത് ഈ സൗകര്യമായ കാറ്റിനെ അവഗണിക്കുന്നു. സമുദ്രത്തിൽ ഈ പോകുന്ന ഒരു ബോട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അപ്പോ ഈ ശരീരം ഇത്രയും സൗകര്യം കിട്ടിയിട്ടും ഈ ശരീരം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരുന്നാൽ അവനെ വിളിക്കുന്ന പേരാണ് ആത്മഹ, അല്ലെങ്കിൽ ആത്മാവിനെ ഹനിക്കുന്നവൻ, ആത്മാവിനെ കൊല്ലുന്നവൻ. ഈ സൗകര്യങ്ങളെല്ലാം കിട്ടിയിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കാത്തവനാണ് ആത്മഹ, അല്ലെങ്കിൽ ആത്മാവിനെ കൊല്ലുന്നവൻ എന്ന് പറയുന്നത്. അപ്പോ ഈ മനുഷ്യ ജന്മം കിട്ടാനായിട്ട് ദേവന്മാര് വരെ ആഗ്രഹിക്കുന്നു. കാരണം ഈ മനുഷ്യ ജന്മത്തിലാണ് ഇങ്ങനെയുള്ള ഈ കലികാലത്തില് നാമജപം ചെയ്ത് അവന് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അപ്പൊ ദേവന്മാരുടെ പ്രശ്നം എന്താണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നുണ്ട്, ഹ്യൂമൻ ബർത്ത് എന്ന് പറയുന്നത് ദേവന്മാരായിട്ട് ജനിക്കുന്നതിലും മൃഗവോ പക്ഷിയോ ആരുമായിട്ട് ജനിക്കുന്നതിലും വളരെ കിട്ടിയ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് മനുഷ്യ ജന്മം എന്ന്. എന്തുകൊണ്ടാണ് ദേവന്മാരായിട്ട് ജനിച്ചാലുള്ള പ്രശ്നം എന്താണ്? ദേവന്മാർക്ക് എന്താ കുഴപ്പം? അവർക്കും തിരിച്ച് വരേണ്ടി വരും. ഭക്തിയുടെ സേവനം ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല അവർക്ക്. വന്നിട്ട് അവർക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും, പക്ഷെ അവർക്കുള്ള പ്രശ്നം അവരുടെ സൗകര്യങ്ങൾ ഇച്ചിരി കൂടിപ്പോയി. അതാണ് സൗകര്യം കൂടിപ്പോയെന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ അങ്ങ് സുഖ സൗകര്യങ്ങൾ കൂടുതലാണ് അവർക്ക്. അവരങ്ങ് ഭയങ്കരമായിട്ടുള്ള ആ ആസ്വാദനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യാനുള്ള താല്പര്യം കുറയും. നമ്മുടെ ഭൂമിയില് ഈ മനുഷ്യനായിട്ട് ജനിക്കുമ്പോ നമുക്ക് ഈ സുഖ ദുഃഖ സമ്മിശ്രമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ദുഃഖമൊന്നും ഇല്ല, ഫുള്ള് സുഖമായിരുന്നു ഈ ലോകത്തെങ്കിൽ ആരും ആധ്യാത്മികതയിലോട്ട് പോവില്ല, എല്ലാരും സന്തോഷിച്ചങ്ങ് പോയേനെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ദുഃഖം വരുന്നു, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ നമുക്ക് ആധ്യാത്മികതയിലോട്ട് വരാനുള്ള താല്പര്യങ്ങളും എന്തുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം എൻജോയ്മെന്റ് ആണ്. അപ്പോ ഈ സൗകര്യങ്ങൾ കൂടുതൽ ആസ്വാദനവും കൂടുതലുള്ള സ്ഥലമാണ് ഈ ആധ്യാത്മികമല്ല നമ്മളുടെ ഈ സ്വർഗ ലോകത്തുള്ള ദേവന്മാരുടെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില അസുരന്മാരൊക്കെ വന്ന് ശല്യം ചെയ്യും. അപ്പോ നേരെ ഭഗവാന്റെ അടുത്ത്, നമ്മുടെ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ഓടിച്ചെല്ലും, ബ്രഹ്മാവിന്റെ അടുത്ത് ചെല്ലും, ബ്രഹ്മാവ് നേരെ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലും. പിന്നെ ഭഗവാൻ രക്ഷിക്കും. രക്ഷിച്ചു കഴിഞ്ഞിട്ടോ വീണ്ടും ഇവർ ഈ എൻജോയ്മെന്റിന്റെ പുറകെ പോവുകയാണ്. അതാണ് ഈ ദേവന്മാരുടെ കുഴപ്പം. പിന്നെ ഈ താഴ്ന്ന തരത്തിലുള്ള ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സഫറിങ് കൂടുതലാണ്. അവർക്ക് ഇതിനെ സുഖം എന്ന് പറയുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നില്ല. ഈ താഴ്ന്ന പ്ലാനറ്റ്സിലുള്ള ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അതുപോലെ താഴ്ന്ന പ്ലാനറ്റ്സിലുള്ള താമസിക്കുന്ന ആൾക്കാര് നമ്മളെക്കാളും ഹാർഡ് വർക്ക് ചെയ്യണം. അവര് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കുന്നവരാണ് ഫുൾ ടൈം. അതാണ് നമ്മൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണെന്നാണ് ഇപ്പോഴത്തെ കാലത്തിൽ എല്ലാരും പറയുന്നത്. പക്ഷെ എന്തിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു? ഭഗവത് സേവനമാണെങ്കിൽ ഓക്കെ, അല്ലാതെ നമ്മളുടെ ഈ ശരീര സുഖത്തിന് വേണ്ടി നമ്മൾ രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ശരിക്കും ഒരു പ്രയോജനവും ഇല്ല. നമ്മളെ നിലനിർത്താൻ വേണ്ടി നമ്മുടെ കുടുംബം ജീവിതമൊക്കെ ആവുമ്പോൾ നമുക്ക് സമ്പാദ്യം വേണം. പക്ഷെ ആവശ്യത്തിൽ കൂടുതലാകുമ്പോൾ നമ്മളെ ഉപദേശാമൃതത്തിൽ പഠിച്ചു അല്ലേ, അത്യാഹാര പ്രയാസ പ്രജൽപ നിയമാഗ്രഹ. ഈ പറയുന്ന ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുകയും ആവശ്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി കഠിനാധ്വാന പ്രയാസം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലക്ഷ്യത്തിലെത്തില്ല. നമ്മൾ അസുരരാണ്. അതായത് ഈ ഉത്തരവാദിത്തങ്ങൾ മറന്ന് ആത്മസാക്ഷാത്കാരം മറന്ന് ജീവിക്കുന്നവരാണ്. അപ്പൊ ഇതാണ് അപ്പൊ ഈ ഉത്തരവാദിത്വം അനുസരിച്ച് ജീവിക്കുന്ന സുരന്മാർ
സുരന്മാര് എങ്ങോട്ടാണ് പോവുക? ദൈവവുമായുള്ള തന്റെ ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന എന്നാൽ ആ പ്രക്രിയ പൂർത്തിയാക്കാത്ത ഒരു മനുഷ്യൻ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം നൽകും. അതായത് നമ്മളിപ്പോ ഭക്തിയുത സേവനം ചെയ്യുകയാണ്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്ത് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഒരുപാട് നാള് നല്ല രീതിയിൽ ഭക്തിയുത സേവനം ചെയ്തിട്ടും, കാരണം ഭക്തിയുത സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ 100% ആയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റൂ. പക്ഷെ ഇവിടെ നഷ്ടമില്ല. നമ്മളിപ്പോ 80% ചെയ്താൽ പോലും അവൻ അടുത്ത ജന്മം ഒരു വൈഷ്ണവ കുടുംബത്തിലായിരിക്കും ജനിക്കുക. ഇനി പോട്ടെ, 80% ഒന്നും ചെയ്തില്ല, ഞാൻ കുറച്ച് കുറച്ച് പെർസെന്റേജ് എനിക്ക് ചെയ്യാൻ പറ്റും, കുറച്ച് നാളെ എനിക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിച്ചോളൂ, എന്നാലും അവിടെ നഷ്ടമില്ല. കാരണം അടുത്ത ജന്മം അവൻ ഒരു ഉയർന്ന റിച്ച് ഫാമിലിയിലായിട്ടായിരിക്കും, നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു ഫാമിലിയിൽ അവൻ ജനിക്കും. അപ്പൊ അവന് മറ്റുള്ള സമ്പാദിക്കാൻ വേണ്ടിയുള്ള മനോഭാവം വരുന്നില്ല. അവനെല്ലാം സൗകര്യങ്ങളോട് കൂടി ഭഗവാൻ അവനൊരു ജന്മം കൊടുക്കുകയാണ്. ആ സൗകര്യം ഉള്ളത് കൊണ്ട് അവന് വീണ്ടും ഭക്തിയുത സേവനം ടെൻഷനൊന്നും ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ, അതായത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു സൂര്യനെ പോലെ ഈ ഈശാവാസ്യം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് ഗുണമാണ്. കാരണം അടുത്ത ജന്മം അതിനുള്ള അവസരം വീണ്ടും തരികയാണ്. ഒരുപാട് നാള് നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു എന്നുണ്ടെങ്കിൽ വൈഷ്ണവ കുടുംബത്തിലുള്ള ജനനം കിട്ടും. എന്നാൽ ഒരുപാട് നാള് ചെയ്യാൻ കഴിഞ്ഞില്ല, കുറച്ച് നാളെ ചെയ്തോളൂ എന്നുണ്ടെങ്കിലും അവന് നല്ല ഒരു കുടുംബത്തിൽ, നല്ല കുടുംബത്തിലായിരിക്കും അവൻ ജനിക്കുക. അപ്പൊ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചാൽ ഭക്തിയുത സേവനം ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോ ഉത്തമമായിട്ടുള്ള കുടുംബത്തിൽ അവന് ജന്മം എടുക്കാൻ സാധിക്കും. അപ്പൊ ഒരുപാട് നാള് ഭക്തിയുത സേവനം ചെയ്താൽ ചിലപ്പോൾ അവന് ഹയർ പ്ലാനറ്റ്സിലും പോകാനുള്ള അവസരം ലഭിക്കാം. ബ്രഹ്മലോകം പോലത്തെ ലോകങ്ങളിൽ പോലും പോകാനുള്ള അവസരം അവന് ലഭിക്കുന്നു. അതാണ് അടുത്ത ജന്മത്തിൽ എങ്ങോട്ട് പോകും, ആരെങ്ങോട്ട് പോകും? ഭക്തിയുത സേവനം ചെയ്ത് അല്ലെങ്കിൽ സുരന്മാരായിട്ടുള്ള വ്യക്തികൾ എങ്ങോട്ട് പോകും? എന്നാൽ അസുരന്മാരായിട്ടുള്ളവരോ തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അവൻ അസുരഗ്രഹങ്ങളിലേക്കായിരിക്കും പോവുക. ഭ്രമത്താൽ മൂടപ്പെട്ടതും ഭൗതിക ആസ്വാദനത്തിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ബദ്ധരാവാതിരിക്കാൻ ഒരു ശ്രമവും നടത്താത്തവർ ആസുരീയ ലോകത്തിലേക്ക് കടക്കുന്നു. അപ്പൊ അവൻ ഇതെല്ലാം അറിഞ്ഞിട്ടും തന്റെ കർത്തവ്യം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ തനിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ഭ്രമത്താൽ മൂടപ്പെട്ട് ഭൗതിക ആസ്വാദനത്തിന്റെ പുറകിൽ പോകുന്നവർ, ഇങ്ങനെയുള്ളവർ എങ്ങോട്ടാ പോവുക? അങ്ങനെയുള്ളവർ ഈ അസുര ഗ്രഹങ്ങളിലേക്ക് ജന്മമെടുക്കുന്നു. അല്ലെങ്കിൽ താഴ്ന്ന ജീവജാലങ്ങൾ, അന്ധകാരത്തിലേക്കായിരിക്കും അവര് വഴുതിപ്പോവുക, ആസുരിക ലോകങ്ങളിലേക്ക് കടക്കേണ്ടി വരും. അപ്പോൾ ആത്മഹ അല്ലെങ്കിൽ ആത്മസംഭാവിത എന്ന് പറയുന്നത് എന്താണ്? ആത്മഹ ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ല എങ്കിൽ അവനെ ആത്മാവിനെ ഘാതകനായി കണക്കാക്കുന്നു. ആത്മാവിന്റെ ഘാതകന്മാർ നേരെ എവിടെ പ്രവേശിക്കും? ഇരുണ്ട മേഖലയിലേക്ക്, ആസുര ലോകങ്ങളിലേക്ക് പ്രവേശിക്കും. ആത്മാവിന്റെ കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്കായിരിക്കും അവൻ പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണെന്ന് ഈശോപനിഷത്ത് വ്യക്തമായ വാക്കുകളിൽ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. അപ്പോ ഈ ആത്മഹ എന്ന് പറയുമ്പോ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഈ ആധ്യാത്മിക സംഘടനകളും ഇതിൽ പെരും. ഏത് ആധ്യാത്മിക സംഘടന? ചില ആധ്യാത്മിക സംഘടന സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയായിരിക്കും ആധ്യാത്മികതയുടെ പുറകിൽ പോകുന്നത്. അവരും ആത്മാവിനെ ഹനിക്കുന്നവരാണ്. കാരണം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം ഈ ആധ്യാത്മികമായിട്ട് പോകുന്ന എല്ലാരും കറക്റ്റ് ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ ഭയങ്കരമായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് അറിയത്തേ ഇല്ല. അവര് ഭഗവാനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എത്ര വലിയ ഭക്തരാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. പക്ഷേ അതിന്റെ പിന്നിൽ പല പല ഗൂഢമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ഇതൊക്കെ പറയുന്നത്. ഇപ്പൊ മായാവാദികളെ എടുത്താൽ തന്നെ മായാവാദികൾക്ക് അങ്ങനെ ഭൗതികമായിട്ട് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ അവിടെയും അവർക്ക് എന്താണ്? എനിക്ക് ദൈവമാകണം, നമ്മൾ എല്ലാരും ദൈവമാണ്, നമുക്ക് ദൈവമാകാം. അപ്പൊ അവിടെ ഭഗവാന്റെ തുല്യനാകാൻ ശ്രമിക്കുകയാണ്. ആ ലക്ഷ്യമുള്ളവരും
ആത്മാവിനെ ഹനിക്കുന്നവനാണ്. കാരണം അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ടാൽ, അത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, പാലിൽ സർപ്പം സർപ്പം തൊട്ടിട്ടുള്ള പാല്, സർപ്പം കുടിച്ച സർപ്പത്തിന്റെ വിഷമുള്ള പാല് സേവിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എവിടെ നിന്ന് കേൾക്കണം? ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? അതെങ്ങനെ പരമ്പര മൂലം വന്നിരിക്കുന്ന പരമ്പരയിൽ നിന്ന് കേൾക്കണം. ഒരു നല്ലൊരു ആചാര്യന്റെ ഗുരു ശിഷ്യ പരമ്പരയുടെ കൂടെയാണോ എന്ന് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇവര് പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ്, ആ ആചാര്യൻ ആരാണ് എന്ന് മനസ്സിലാക്കി ആചാര്യന്റെ ഗുരു ശിഷ്യ പരമ്പര. അപ്പൊ നമുക്കറിയാം 4 സമ്പ്രദായം ഉണ്ട്. ശ്രീ സമ്പ്രദായം, നമ്മൾ ഫോളോ ചെയ്യുന്ന ബ്രഹ്മമാധ്വ ഗൗഡിയ സമ്പ്രദായം, ശ്രീ സമ്പ്രദായമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ രുദ്ര സമ്പ്രദായം, കൂടാതെ കുമാര സമ്പ്രദായം, ഈ 4 സമ്പ്രദായത്തിൽ കൂടെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ കറക്റ്റ് ഗുരുശിഷ്യ പരമ്പര ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അത് കേൾക്കുന്നത് പ്രശ്നമില്ല. പക്ഷേ ഇതല്ലാതെ ഒരുപാട് മായാവാദി, ബ്രഹ്മവാദി, പിന്നെ ശങ്കരാചാര്യരുടെ ഫിലോസഫി എന്ന് പറയുന്നത് ഫുൾ മായാവാദ ഫിലോസഫിയാണ്. ശങ്കരാചാര്യർ ആരാണ്? നമ്മുടെ മഹാദേവൻ തന്നെയാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എടുത്ത അവതാരമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് ആണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഒരുപാട് മായാവാദ ഫിലോസഫി ഉള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ള അവരിൽ നിന്ന് കേട്ടാലും നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമുക്കൊരിക്കലും ഭഗവാനാകാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാന്റെ സേവകരാണ്. ആ മനോഭാവത്തോടു കൂടി നമുക്ക് ആധ്യാത്മികത മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ കറക്റ്റ് ആയിട്ട് പാത്തിൽ പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്? അവിടെയും ആത്മഹായാണ്, ആത്മാവിനെ ഹനിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് പൊതുവെ ആത്മാവിനെ ഹനിക്കുന്നവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ ഇതിലൊന്നും താല്പര്യമില്ലാത്തവർ, അവര് മാത്രമല്ല. അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇതുപോലെയുള്ള ആധ്യാത്മിക സംഘടനകളിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ നമ്മളുടെ മനുഷ്യജന്മം, മനുഷ്യർക്ക് പല രീതിയിലുള്ള സന്തോഷമാണ് കിട്ടുക. ഒന്ന് നമ്മളുടെ ഭൗതിക ശരീരത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, പിന്നെ ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരീരത്തിൽ നിന്ന് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾക്കൊക്കെ നല്ല ഫുഡ് കിട്ടുക, നല്ല മധുരമുള്ള പാട്ട് കേൾക്കുക, നമുക്ക് നല്ല ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുക, അപ്പൊ ഒരു ലെവൽ ഓഫ് സന്തോഷമുണ്ട്. അതിനേക്കാളും മുകളിലുള്ള ഒരു സന്തോഷമാണ് നമുക്ക് ഇമോഷണലി നമ്മൾ കുടുംബമായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ഫ്രണ്ട്സ്, അവരുമായിട്ടൊക്കെ കൂടുതൽ കെയർ ചെയ്യുക, അങ്ങനെയുള്ള റിലേഷൻഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിൽ നിന്നും കിട്ടുന്ന സന്തോഷം, അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സന്തോഷത്തിന്റെ ലെവലാണ്. ഇതിന് മുകളിലാണ് ഇന്റലക്ച്വൽ ആയിട്ട് സന്തോഷം കിട്ടുക എന്ന് പറയും. ഇന്റലക്ച്വൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ റിസർച്ചിലൊക്കെ ചെയ്തു സയന്റിസ്റ്റുകൾ, അവര് കുടുംബത്തിനേക്കാളും പ്രാധാന്യം അവർ കൊടുക്കുന്നത്, അവർ ഓരോ കണ്ടുപിടുത്തം നേടുന്നു, അവർക്ക് ഓരോ പുരസ്കാരം അത് കിട്ടുന്നു, അവർ രാജ്യത്തിന് വേണ്ടി ഞാൻ എന്തോ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെയുള്ള അവർക്ക് ഫുഡിനോടോ അല്ലെങ്കിൽ ബന്ധു അങ്ങനെ റിലേഷൻഷിപ്പിനോടോ കൂടുതൽ താല്പര്യം കാണില്ല. ഇപ്പൊ നമുക്ക് ഉദാഹരണമായിട്ട് APJ അബ്ദുൽ കലാം, അദ്ദേഹം വിവാഹം പോലും കഴിക്കാതെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്താണ്. അത് ഇന്റലക്ച്വൽ ലെവലിലുള്ള സന്തോഷം ലഭിക്കുക. എന്നാൽ ഇതിലും ഉപരിയായിട്ടുള്ളതാണ് ആധ്യാത്മികമായിട്ട് കിട്ടുന്ന സന്തോഷം. ആധ്യാത്മികമായി കിട്ടുന്ന സന്തോഷത്തിന് ഉദാഹരണം നമ്മളുടെ ഈ ഗോസ്വാമിമാരെ തന്നെ എടുക്കാം. ഗോസ്വാമിമാരെന്താണ് ചെയ്യുന്നത്? അവരെല്ലാം ഉപേക്ഷിച്ചു. നമ്മുടെ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എത്ര വലിയ ഉദ്യോഗസ്ഥരായിരുന്നു അല്ലെ, ഗവൺമെന്റിന് വേണ്ടി ആ സുൽത്താന്റെ കൂടെ വർക്ക് ചെയ്ത വലിയ ഉദ്യോഗസ്ഥരായിരുന്നു. അവരതെല്ലാം ഉപേക്ഷിച്ചു. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി വൃന്ദാവനത്തിന്റെ കാട്ടിൽ പോയിട്ട് ഓരോ ദിവസം ഓരോ മരത്തിന്റെ ചോട്ടിലാണ് കഴിയുന്നത്. അപ്പൊ അത്രയും റിനൗൺസ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ് ഗോസ്വാമിമാർ. അപ്പോ അങ്ങനെയുള്ള ആധ്യാത്മികമായിട്ടുള്ള സന്തോഷമാണ് ഏറ്റവും, അത് ഒരിക്കലും നിൽക്കാത്ത, ഇപ്പം ബാക്കിയുള്ള സന്തോഷമാണെങ്കിൽ കുറെ കഴിയുമ്പോൾ അതങ്ങ് നിന്നുപോകും. പക്ഷെ ആധ്യാത്മിക സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത സന്തോഷമാണ് ആധ്യാത്മികമായിട്ടുള്ളത്.
ആധുനിക ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ആധുനികമായിട്ടുള്ള നമ്മളുടെ ആത്മാവിനെ കൊല്ലുന്ന ആൾക്കാർ ഇവരെല്ലാരും എന്തിന്റെ പുറയിലാണ്? ഈ ഇൻഡസ്ട്രിയലൈസേഷൻ, ഓട്ടോമേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോ ആൾക്കാർക്കുള്ള അയ്യോ ഞാൻ ഒരുപാട് പഠിക്കണം, അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയലൈസേഷൻ ഇതിന്റെയൊക്കെ പുറകെ പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടില്ല, ജോലി ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ആഹാരം കഴിക്കും, ഞാൻ വിശക്കും, അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലാക്കിയിരിക്കുകയാണ്. നമ്മൾ പ്രഭുപാദർ പറയുന്നത് ഒരു വലിയൊരു സ്ഥലവും ഒരു പശുവും ഉണ്ടെങ്കിൽ അവന് സമാധാനമായിട്ട് ജീവിക്കാവുന്നേ ഉള്ളൂ. ആഹാരത്തിനൊന്നും ഒരു കുറവുമില്ല. പ്രകൃതിയില് ഒരു ആനയ്ക്ക് തന്നെ ഒരു ദിവസം എത്ര കിലോ അരി വേണം അത് പ്രകൃതിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാം പ്രകൃതിയിലുണ്ട്. പക്ഷെ നമ്മുടെ മനോഭാവം ഞാൻ ഇതില്ലെങ്കിൽ ഞാൻ എങ്ങനെ തിന്നും, ഇത് നിലനിർത്തണ്ടേ എന്നുള്ള ചിന്ത നമ്മളെ ഭയങ്കരമായിട്ട് അലട്ടിയിരിക്കുകയാണ്. നമ്മളെ സമൂഹം അങ്ങനെ വളർന്നിരിക്കുകയാണ്. ലളിതമായ ജീവിതം, ഉയർന്ന ചിന്താഗതി, ഇതാണ് പ്രഭുപാദർ നമുക്ക് ഉപദേശിച്ചു തന്നത്. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ പറയുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ എല്ലാം എന്താ ചെയ്യുന്നത്? നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുകയാണ്. എല്ലാം നമ്മളെ പ്രകൃതിയെ നശിപ്പിച്ച് ഓരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറു നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. അപ്പോ എല്ലാരും ചിന്തിക്കുന്നത് എന്താണ്? എനിക്ക് തൊഴിലില്ല, തൊഴിലില്ലായ്മയിലേക്ക് ഇതിന്റെയൊക്കെ പുറകിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് നമുക്ക് ജോലി ചെയ്യണ്ടേ, നമുക്ക് കഠിനാധ്വാനം ചെയ്യണ്ടേ? ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോഴും നമ്മളെ വീട്ടുകാർ ചോദിക്കും, ഇതൊക്കെ ചെയ്തോണ്ടിരുന്നാ മതിയോ, വേറെ വീട്ടിൽ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ എന്നുള്ള നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തും. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ കിടന്ന് കഠിനാധ്വാനം ചെയ്യുന്നത് ശരിക്കും നമ്മളുടെ സമയം കളയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് കഠിനാധ്വാനം. എന്നാൽ നമ്മളുടെ ഡ്യൂട്ടി കറക്റ്റ് ആയിട്ട് ചെയ്യണം. ഒരു ഭാര്യ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, മകൾ എന്ന നിലയിൽ നമുക്ക് എന്തെല്ലാം ഡ്യൂട്ടി ഉണ്ടോ അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. ഒന്നും ചെയ്യാതെ എപ്പോഴും ഇത് തന്നെ ചെയ്യുക എന്നല്ല. നമുക്ക് ഭഗവാൻ ഈ ശരീരവും ഈ കുടുംബവും എല്ലാം തന്നത് നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുക. പക്ഷെ അതിലങ്ങ് ഓവർ അറ്റാച്ച്ഡ് ആകാതിരിക്കുക. അങ്ങനെ അറ്റാച്ച്ഡ് ആയാൽ അത് നമ്മളെ ഭക്തിയെ വിഘ്നമായിരിക്കും. നമ്മൾ അറ്റാച്ച്ഡ് ആകും തോറും നമുക്ക് വീണ്ടും അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള ഒരു സെറ്റ് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ ഇങ്ങനെയുള്ള മനസ്ഥിതി ഉള്ളത് കൊണ്ടാണ് എത്ര സൂയിസൈഡ് ആണ്. പണ്ട് രാവണൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴോ ദുര്യോധനൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴോ ആ കാലത്തിലെങ്ങും ഒരു ആത്മഹത്യ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നോക്കൂ, എത്ര കൊള്ളയും കൊലയും ആത്മഹത്യയൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അബോർഷൻ എന്നൊരു വാക്ക് വേദഗ്രന്ഥങ്ങളിൽ ഇല്ല. ഡിവോഴ്സ് എന്നൊരു വാക്ക് വേദഗ്രന്ഥങ്ങളിൽ ഇല്ല. 1921 ആ ഒരു കാലഘട്ടത്തിലാണ് ആദ്യത്തെ ഒരു ഡിവോഴ്സ് കേസ് വരുന്നത്. ഇപ്പോഴോ വിവാഹം കഴിഞ്ഞ 1 മാസം 2 മാസം 3 മാസം കൊണ്ട് ആ ബന്ധം തന്നെ വേർപെടുത്തുക. എന്തുകൊണ്ടാണ്? ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഇന്ദ്രിയ സംതൃപ്തി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇട്ടിട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ലെവലിലുള്ള ആൾക്കാരായിട്ട് നമ്മൾ പോവുകയാണ്. ഒരു മനുഷ്യനാരും വന്യമൃഗങ്ങളെ ഭയക്കുന്നില്ല അല്ലെ? നമ്മള് ഒരു അയ്യോ എന്നെ സിംഹം വന്ന് കടിക്കുവോ അല്ലെങ്കിൽ ഒരു കടുവ വരുവോ അന്നൊന്നും പേടിക്കുന്നില്ല. നമുക്ക് ആരെയാ പേടിക്കുന്ന? മനുഷ്യനെ തന്നെയാണ്. നമ്മളെ മക്കളെ ഒന്ന് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ അയ്യോ അവൻ തിരിച്ചു വെത്തുവോ, ആരെങ്കിലും വന്ന് പിടിച്ചുകൊണ്ട് പോവോ? ഇന്നത്തെ കാലത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആ സമൂഹം. അപ്പൊ കൂടുതലും എന്താണ്? അസുരന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ അവനവന്റെ ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കാതെ ഇത്രേ സംതൃപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. പണത്തിന് പുറകെ പോവുകയാണ്. കഠിനാധ്വാനം ചെയ്ത് എനിക്ക് ഇത്രയും കഠിനാധ്വാനം ചെയ്താലേ എന്റെ വിശപ്പ് മാറ്റാൻ സാധിക്കൂ എന്ന ചിന്താഗതിയിലാണ്. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം അതാണ് പ്രഭുപാദർ പറയുന്നു. കഴുതകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യജന്മം നൽകിയത്. അല്ലെങ്കിൽ ഓരോ മൃഗങ്ങളും എന്താണ് അന്നന്ന വകയ്ക്ക് വേണ്ടി ഓരോ നേരത്തുള്ള ആഹാരത്തിന് വേണ്ടി അവൻ കഠിനാധ്വാനം ചെയ്യുകയാണ്. അവിടെ എവിടെയൊക്കെ തെരഞ്ഞ് ഫുഡിന് വേണ്ടി തിരയുകയാണ്. എന്നാൽ മനുഷ്യ ശരീരം ലഭിച്ചത് തന്നെ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ്. പക്ഷെ നമ്മൾ പറയൂ എത്ര നല്ല അധ്വാനിയാണ് അവൻ രാവും പകലും അധ്വാനിച്ച് അവൻ കുടുംബത്തിനെ പുലർത്തുന്ന കണ്ടില്ലേ എന്ന് സമൂഹം അവനെ പുകഴ്ത്തുമായിരിക്കും. പക്ഷെ വേദങ്ങൾ അതല്ല പറയുന്നത്.
അവൻ കഴുതയെ പോലെ കഠിനാധ്വാനം ചെയ്യുകയാണ്. എന്ത് പ്രയോജനം? അത് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഈ മനുഷ്യജന്മം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യ ശരീരം ലഭിച്ചത്. അവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. അതതോ ബ്രഹ്മ ജിജ്ഞാസ. ഇതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. എല്ലാരും എന്താണ് പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കാതെ നമ്മൾ ഈ ശരീരം കൊണ്ട് എന്തൊക്കെ പ്രവൃത്തി ചെയ്താലും അത് പരാജയം തന്നെയാണ്. പരമസത്യം എന്താണ്, ഈ ജന്മത്തിൽ ഞാൻ എന്ത് ചെയ്യണം, എന്താണ് എന്റെ ഈ ജന്മ ഉദ്ദേശം? നമ്മുടെ സമൂഹത്തിൽ ചിലർ പറയാ, നീ ഡോക്ടർ ആവുക, ഒരുപാട് രോഗികളെ സേവിക്കുക, ഇതാണ് നിന്റെ ജന്മ ഉദ്ദേശം. അല്ലെങ്കിൽ നീ സയന്റിസ്റ്റ് ആവുക, ഒരുപാട് കണ്ടുപിടുത്തം, ഇതാണ് ജന്മം. ഓരോരുത്തർക്കും ഓരോ ജന്മ ഉദ്ദേശം ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഒന്നുമല്ല. എല്ലാ മനുഷ്യനും ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അത് ഭഗവാനെ മനസ്സിലാക്കുക. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കിയ പരമസത്യം എന്താണ്, എന്റെ ഈ ജന്മത്തിന്റെ ഉറവിടം, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ എവിടെ ആയിരുന്നു, ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖം എല്ലാവർക്കും വരുന്നത്, ഇതൊക്കെ അന്വേഷിക്കുന്നവനാണ്. അങ്ങനെയുള്ള അന്വേഷിച്ച് ഭഗവത്ഗീതയെ പോലുള്ള ശാസ്ത്രങ്ങൾ മനസ്സിലാക്കുക, അവനാണ് ജീവിത ലക്ഷ്യം പൂർണ്ണമാക്കുക. അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ജീവിത ലക്ഷ്യം പൂർണ്ണമാക്കുന്നത്. അല്ലാതെ ആത്മബോധത്തെ കുറിച്ച് ഒന്നും അറിയാതെ ജീവിക്കുന്നവൻ, അവന്റെ ജീവിത ലക്ഷ്യം തന്നെ അപൂർണമാണ്. നമുക്ക് പ്രഭുപാദർ എല്ലാ പല ശാസ്ത്രത്തിൽ കൂടെയും നമുക്ക് ആ ഉപദേശം നമുക്ക് തരികയാണ് പ്രഭുപാദർ. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മള് അസുരന്മാരെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്താണ്, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നവർ, അതിനെ നിരസിക്കുന്നവർ. രണ്ടാമത്, ഇത് അറിയില്ല എന്ന് പറയുന്നവർ. വേറൊരു കാര്യം കൂടെ ഉണ്ട്. സുരന്മാരെന്ന് പറഞ്ഞാൽ അത് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, വിഷ്ണു തത്വത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവരെയാണ് സുരൻ. അപ്പൊ മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നവർ അവരും അസുരന്മാരുടെ കാറ്റഗറിയിലായിരിക്കും വരിക. അപ്പൊ സുരന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കുന്നവരാണ്. കാരണം മറ്റ് ദേവന്മാരെ പ്രാർത്ഥിക്കുന്ന വലിയ ഭക്തരാണെന്ന് നമ്മൾ വിചാരിക്കും. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നു, ദേവിയെ ആരാധിക്കുന്നു, മറ്റ് ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്? ആ ദേവന്മാരോടോ ആ ദേവിയോടോ സ്നേഹമോ അറ്റാച്ച്മെന്റോ ഒന്നുമല്ല. അവരുടെ ഭൗതിക കാര്യങ്ങൾ കിട്ടണം, അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാനെ സേവനം ചെയ്യുക, ഒന്നും ആഗ്രഹിക്കാതെ, അന്യാഭിലാഷിതാ ശൂന്യം, മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ അങ്ങേക്ക് വേണ്ടി പൂർണ്ണമായിട്ട് എനിക്ക് സേവനം ചെയ്യാൻ എന്നുള്ള മനോഭാവത്തിൽ മാത്രം. ഭഗവാൻ എന്താണ് ആഗ്രഹം, ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുക. എന്റെ ഇഷ്ടം എന്നുള്ളതല്ല, എനിക്ക് മറ്റൊന്നും വേണ്ട, അങ്ങയുടെ ഇഷ്ടം, അങ്ങയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കുക. അതാണ് പരമമായ സത്യത്തെ നമ്മൾ സേവിക്കുക എന്ന് പറയുന്നത്. ഈ വിഷ്ണു തത്വവും മറ്റുള്ള ദേവന്മാരും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് അറിയാം. വിഷ്ണു തത്വമുണ്ട്, ജീവതത്വമുണ്ട്, പിന്നെ ശിവതത്വം. ശിവഭാന്ത എന്ന് പറയുന്നത് അത് ഡിഫറെന്റ് ആണ്. അപ്പോ ജീവതത്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് മുതൽ അങ്ങോട്ടുള്ള എല്ലാം ജീവതത്വമാണ്. വിഷ്ണു തത്വത്തിന് മാത്രമേ, ഭഗവാന് മാത്രമേ മുക്തിദാതാവ്, മുക്തി തരാനുള്ള, അതായത് ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള ശക്തി അത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ള ദേവന്മാരെ ആരാധിച്ചാൽ, ഇപ്പോ എനിക്കൊരു ജോലി കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോ ഞാനൊരു ദേവന്മാരെ ആരാധിക്കുന്നു, ഭഗവാനെ അല്ലാതെ മറ്റു ദേവന്മാരെ ആരാധിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഏറ്റവും വലിയ ശക്തി ആ ദേവനാണ്. പക്ഷെ അവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്. അതായത് നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് ജോലി കിട്ടാനുള്ള യോഗ്യത ഉണ്ടോ, നമ്മളുടെ പ്രവൃത്തിയും പിന്നെ കൂടാതെ നമ്മളുടെ ആ കർമ്മം അനുസരിച്ച് നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറെ നാള് കഴിഞ്ഞിട്ട് കിട്ടേണ്ടതായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ജന്മം കിട്ടേണ്ടതായിരിക്കും. അപ്പൊ ആ ദേവന്മാർക്ക് അതിനെ ഒന്ന് പ്രീപോണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കിപ്പോ എന്തോ അപകടം വരാനുള്ളതിനെ നമ്മൾ കൂടുതൽ ഈ ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർ ഈ അപകടം വരാനുള്ളത് ചിലപ്പോൾ അടുത്ത ജന്മത്തിലേക്ക് മാറ്റിവെക്കും. അപ്പൊ വിചാരിക്കും, ഓ അവരെന്ത് ശക്തിയുള്ളവർ. എന്തായാലും അത് സംഭവിക്കും, ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം, അല്ലെങ്കിൽ ഇപ്പോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴേലും നടക്കും. എന്നാൽ
നമ്മൾ പരമസത്യമായ ഭഗവാനെ വിഷ്ണു തത്വം ആരാധിക്കുമ്പോൾ നമ്മളുടെ എല്ലാ കർമ്മങ്ങളെയും നശിപ്പിക്കുകയാണ്, കർമ്മങ്ങളെ കത്തിച്ചു കളയുകയാണ്. അതാണ് ആ ഒരു വിത്തിനെ കത്തിക്കുകയാണ്. വിത്ത് നമ്മൾ ചെയ്ത വിത്തുകൾ കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ വിത്ത് വളർന്നു വരില്ലല്ലേ. അതേപോലെയാണ് ഭഗവാനെ ആരാധിക്കും, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഉള്ള ശക്തി. അപ്പൊ അതാണ് ആ ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. മറ്റു ദേവീദേവന്മാർക്ക് അവർക്ക് വേണ്ട എന്താണ് അവർക്ക് ഓരോ ശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും മുക്തി, അതായത് ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഈ കർമ്മ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കൂ. അപ്പൊ ആത്മബോധത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ സുരന്മാരെന്ന് പറയുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്നവരും സുരന്മാർ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആത്മഹ എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം എന്താണ്? ആത്മാവിനെ ഹനിക്കുന്നവർ. ആത്മാവിനെ കൊല്ലുന്നവനാണ് ആത്മഹ. അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങൾ കിട്ടിയിട്ടും അവൻ ആത്മസാക്ഷാത്കാരത്തിന് അവഗണിക്കോ വേണ്ടി പ്രയോജനപ്പെടുത്താതിരിക്കുന്നവര്. ആത്മാവിനെ ഹനിക്കും. ഇനി സുര അസുര എന്നീ വാക്കുകൾ നിർവഹിക്കുക. അസുര എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വം ഇല്ലാതെ ഇത് മനസ്സിലാക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, അത് ബോധത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നവർ, ബോധത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നവർ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെ പൂർണ്ണമായും വിശ്വസിച്ച് ഇരിക്കുന്നവര്. അതെ, സുരന്മാരെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി, അതായത് ഈശാവാസ്യം അനുസരിച്ച് ആ ഉത്തരവാദിത്തം അനുസരിച്ച് ജീവിക്കുകയും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അസുരന്മാരെന്ന് പറഞ്ഞാൽ രണ്ടുപേരുണ്ട്, രണ്ടു തരമുണ്ട്. ഒന്ന് ഈ ഉത്തരവാദിത്തത്തെ പൂർണ്ണമായി അവഗണിക്കുന്നവരുമുണ്ട്, അറിയില്ല എന്ന് പറയുന്നവരും അസുരന്മാര് തന്നെയാണ്. അതിനെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്നവരും അസുരന്മാരാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ മന്ത്രം. ഹരേ കൃഷ്ണ. എനിക്ക് 8 മണിക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച ശനിയാഴ്ചത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ